മലയാളത്തിലെ പ്രശസ്തനായ ഒരു സംവിധായകന്റെ വീട്ടിലേക്കാണ് ഞാൻ ഇപ്പോൾ കടന്നു ചെല്ലുന്നത്. മെലൂഹ എന്നു പേരുള്ള വീട്. സ്വീകരണ മുറിയിലേക്ക് കടക്കുമ്പോൾ ഭിത്തിയിൽ നിറയെ ചിത്രങ്ങൾ കാണാം. ഗ്രഹനാഥന്റെ ജീവിതത്തിലെ അവിസ്മരണീയ മുഹൂർത്തങ്ങളുടെ ഓർമ്മചിത്രങ്ങൾ. ഈ ഫോട്ടോകളിലൂടെ കണ്ണോടിക്കുമ്പോൾ ആരാണ് ആ സംവിധായകനെന്ന് മനസ്സിലാവും. മലയാളികളുടെ പ്രിയ സംവിധായകൻ ലാൽ ജോസ് തന്നെ. കമലിന്റെ സംവിധാന സഹായിയായി തുടങ്ങി സിനിമാരംഗത്തെ അപൂർവ സൗഹൃദങ്ങളിലൂടെ വളർന്ന് സ്വതന്ത്ര സംവിധായകനായി ഒടുവിൽ മലയാളത്തിലെ മികച്ച സംവിധായകരുടെ മുൻനിരയിലെത്തി നിൽക്കുന്ന ലാൽ ജോസ്. 1998 പുറത്തിറങ്ങിയ ഒരു മറവത്തൂർ കനവ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെയാണ് ലാൽ ജോസ് എന്ന സംവിധായകനെ നാം കാണുന്നത്. പിന്നീട് ഇങ്ങോട്ട് ബോക്സ് ഓഫീസിൽ വിജയഗാഥകൾ രചിച്ച 18 ചിത്രങ്ങൾ. സംവിധായക മികവിനെ പുരസ്കാരങ്ങളിലൂടെ ആദരിക്കാൻ മലയാളം മടിച്ചില്ല. 2012 മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡും അദ്ദേഹത്തിനായിരുന്നു. ലാൽ ജോസ് ഇന്നിവിടെ സഞ്ചാരത്തോടൊപ്പമുള്ള ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. സൈബീരിയയിലേക്കുള്ള ഒരു ദീർഘയാത്രയാണ് ലക്ഷ്യം. ആ സ്വപ്നയാത്രയെക്കുറിച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഞങ്ങൾ ചർച്ച തുടങ്ങിയതാണ്. പക്ഷേ പലവിധ കാരണങ്ങളാൽ അത് പ്രാവർത്തികമാകുന്നത് നീണ്ടുപോയി. എന്നാലിപ്പോൾ സിനിമയുടെ തിരക്കുകൾക്കിടയിലും ലാൽ ജോസ് എന്റെ സൈബീരിയൻ സഞ്ചാരത്തിൽ പങ്കാളിയാവുകയാണ്. റഷ്യയുടെയും മംഗോളിയയുടെയും തലസ്ഥാനങ്ങളിൽ കൂടി കടന്നുപോകുന്ന യാത്രയുടെ ത്രില്ലിലാണ് ലാലു. വിസയൊക്കെ റെഡിയാണ്. മംഗോളിയൻ വിസയും റഷ്യൻ വിസയും അടിച്ചു കിട്ടിയിട്ടുണ്ട്. 1 വിസയാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു സിനിമയുടെ തിരക്കുകൾക്കിടയിൽ നിന്നുമാണ് ലാൽ ജോസ് ഈ യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. പന്ത്രണ്ട് ദിവസത്തേക്കുള്ള വസ്ത്രങ്ങളും മറ്റു സന്നാഹങ്ങളുമൊക്കെ ഒരുക്കി. ഇന്ന് ഡൽഹിയിലേക്ക് പറക്കണം, വൈകിട്ടുള്ള ഫ്ലൈറ്റിൽ. പക്ഷേ ഈ യാത്ര തുടങ്ങുമ്പോൾ ലാൽ ജോസിന് ചെറിയ നൊമ്പരമുണ്ട്. ഇദ്ദേഹത്തിന്റെ പിതാവ് അധ്യാപകനായ ജോസ് മാസ്റ്റർ അനാരോഗ്യം മൂലം ആശുപത്രി കിടക്കയിലാണ്. ആ അവസ്ഥയിൽ അദ്ദേഹത്തെ അവിടെ വിട്ടിട്ട് ഒരു ദീർഘയാത്ര പുറപ്പെടാൻ ലാലുവിന് വിഷമം. പക്ഷേ യാത്ര മുടക്കരുതെന്നുപദേശിച്ച് മകന് ധൈര്യം പകർന്ന് യാത്രയാക്കിയിരിക്കുകയാണ് പിതാവ്. അങ്ങനെ പ്രാർത്ഥനയോടെ പുറപ്പെട്ടു. ആദ്യം കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക്. ഡൽഹിയിൽ രാത്രി മുഴുവൻ കാത്തിരുന്ന് പുലർച്ചെയുള്ള എയ്റോഫ്ലോട്ട് വിമാനത്തിൽ മോസ്കോയിലെത്തി. മോസ്കോയിൽ ഒരു ദിവസം തങ്ങി പിറ്റേന്ന് എക്കാത്തറിൻബർഗിലെത്തും. അവിടെ നിന്നും ട്രാൻസ് സൈബീരിയൻ ട്രെയിനിൽ 4-5 നീളുന്ന യാത്ര കൊണ്ട് ഇർകുട്സ്കിലെത്തും. തുടർന്ന് ഉലാൻബത്താർ. അവിടെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം സിയൂളിലേക്ക്. സിയൂളിൽ നിന്ന് തിരികെ മുംബൈ വഴി കൊച്ചിയിലെത്തും. ഇതാണ് ഞങ്ങളുടെ യാത്രാപഥം. ഇത് മോസ്കോയിലെ ഷെർമത്യേവോ ഇന്റർനാഷണൽ എയർപോർട്ട്. അടുത്ത കാലത്ത് വിപുലീകരിച്ച അതിവിപുലമായൊരു എയർപോർട്ടാണ്. വിമാനത്താവളത്തിലെ പതിവ് പരിശോധനകളൊക്കെ പൂർത്തിയാക്കി പുറത്തിറങ്ങുമ്പോൾ മങ്കി ബിസിനസ് എന്ന ബോർഡുമായി ഒരാൾ കാത്തുനിൽപ്പുണ്ട്. സ്വയം പരിചയപ്പെടുത്തി ഞങ്ങൾ ആ ചങ്ങാതിയുടെ കൂടെ പുറപ്പെട്ടു. ഈ മങ്കി ബിസിനസ്സുകാരനാണ് സൈബീരിയൻ ട്രെയിനിലേക്കുള്ള ഞങ്ങളുടെ ടിക്കറ്റുകളും താമസ സൗകര്യങ്ങളും എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്കും തിരികെയുമൊക്കെയുള്ള യാത്രാ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. പാർക്കിംഗ് സ്ഥലത്ത് അയാളുടെ കാർ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ബൂട്ടിലേക്ക് ലഗേജെല്ലാം നിക്ഷേപിച്ച് ഞങ്ങൾ റഷ്യയിലൂടെയുള്ള സഞ്ചാരത്തിന് തുടക്കം കുറിക്കുകയാണ്. മങ്കി ബിസിനസ്സുകാരനോട് പേര് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് ലാൽ ജോസ്. ആംഗ്യ സഹായത്തോടെ തൻ്റെ പേര് ലാൽ ജോസ് എന്ന് പറഞ്ഞപ്പോൾ അയാളും പേരു പറഞ്ഞു, ജോർജ്. ഞങ്ങൾ ജോർജിൻ്റെ കാറിലേക്ക് കയറി. യാത്ര തുടങ്ങുകയാണ്. ജോർജ് സ്വന്തം പേരും ഏതാനും സ്ഥലപ്പേരുകളുമൊഴികെ ഇംഗ്ലീഷ് ഒന്നും അറിയില്ല ജോർജിന്. ൾ
എയർപോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും കാർ പുറപ്പെട്ടു. നല്ല വെയിൽ, പ്രസന്നമായ അന്തരീക്ഷം. വേനലറുതിയുടെ ദിനങ്ങളാണ്, എങ്കിലും വെയിൽ മങ്ങിയിട്ടില്ല, മഞ്ഞു വീഴ്ച തുടങ്ങിയിട്ടുമില്ല. പക്ഷേ രാത്രിയിൽ നല്ല തണുപ്പായിരിക്കുമെന്ന കാലാവസ്ഥാ പ്രവചനം ഫ്ലൈറ്റിൽ നിന്ന് തന്നെ ലഭിച്ചിരുന്നു. ഷെർമെത്തിയേവോ എയർപോർട്ട് പരിസരത്തെ വൻമന്ദിരങ്ങളും ഹോട്ടലുകളുമൊക്കെ പിന്നിട്ട് കാർ നീങ്ങി. ഞങ്ങൾ മോസ്കോ നഗരഹൃദയത്തിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. ധാരാളം ഫ്ലൈഓവറുകളെ പിന്നിലാക്കി 8-10 വരെയുള്ള നിരന്ന പാതകളിലൂടെ കാർ പാഞ്ഞുകൊണ്ടിരുന്നു. അതിബൃഹത്തായ ഗതാഗത സംവിധാനങ്ങളാണ് മോസ്കോയിലെങ്ങും. പാതയോരത്ത് പുതിയകാല റഷ്യയുടെ മന്ദിര സമുച്ചയങ്ങൾ, പിന്നെ വിജനമായ പ്രദേശങ്ങൾ. റഷ്യയുടെ പൊതുവെയുള്ള സ്വഭാവം സൂചിപ്പിക്കുന്നതാണ് ഈ കാഴ്ചകൾ. ലാലു നല്ല ആവേശത്തിലാണ്. കാലാവസ്ഥയുടെ പ്രസന്നതയാണ് ഈ സന്തോഷത്തിനുള്ള ഒരു പ്രധാന കാരണം. ഈ വെയിൽ ചൂട് സൈബീരിയൻ യാത്രയിലെങ്ങും ലഭിച്ചിരുന്നെങ്കിൽ എന്ന പ്രത്യാശയാണ് സംഭാഷണത്തിൽ. സൈബീരിയ തണുത്തുറഞ്ഞുകിടക്കുന്ന ഭൂപ്രദേശമാണെന്നാണല്ലോ കേട്ടുകേൾവിയും വായിച്ചറിവും. നിരന്ന പാതയാണെങ്കിലും ഇത്തരം ചില ട്രാഫിക് കുരുക്കുകളിൽ ഞങ്ങൾക്ക് കുറേ നേരം കാത്തുകിടക്കേണ്ടി വന്നു. അങ്ങനെ കിടക്കുമ്പോഴാണ് ജോർജ് ഒരു ബാഡ്ജ് ഉയർത്തി സ്വന്തം നാടിനെ പരിചയപ്പെടുത്തിയത്. ആൾ അർമീനിയക്കാരനാണ്. ഗതാഗത കുരുക്കുകൾ പിന്നിട്ട് വീണ്ടും യാത്ര. കാർ മോസ്കോ നഗരഹൃദയത്തിലേക്ക് അടുക്കുകയാണ്. ഇപ്പോൾ പുതിയ കാലത്തിന്റെ മൾട്ടിപ്ലക്സുകളും സൂപ്പർ മാർക്കറ്റുകളും മാളുകളുമൊക്കെ കൺമുന്നിലേക്കെത്തുന്നു. ധാരാളം അണ്ടർപാസുകളും ഫ്ലൈഓവറുകളുമൊക്കെയായി മോസ്കോ റോഡുകളുടെ വിപുല ശൃംഖല അങ്ങനെ നിരന്ന് നീണ്ടു പോവുകയാണ്. ഇവിടുത്തെ ഗതാഗത സൗകര്യങ്ങൾ പടിഞ്ഞാറൻ നാടുകളിലേതിനേക്കാൾ മികച്ചതാണ് എന്ന് തോന്നിയേക്കാം. മോസ്കോ നഗരഹൃദയത്തിലേക്കെത്തുമ്പോൾ ഒരേ തരത്തിലുള്ള നെടുങ്കൻ കെട്ടിടങ്ങളുടെ നിരകൾ കണ്ടുതുടങ്ങുകയായി. സോവിയറ്റ് യൂണിയൻ നിലനിന്ന കാലത്ത് നിർമ്മിച്ച കെട്ടിട സമുച്ചയങ്ങളാണത്. അപ്പാർട്ട്മെന്റുകളും ഓഫീസ് കോംപ്ലക്സുകളും കമ്പനി ആസ്ഥാനങ്ങളുമൊക്കെ ഗവൺമെന്റ് നിയന്ത്രണത്തിൽ നിലനിന്ന ആ കാലം ഓർത്തുകൊണ്ട് ഞങ്ങളിരുന്നു. യൂറോപ്യൻ നഗരങ്ങളുടെ കാഴ്ചയിൽ നിന്നും അത്രയൊന്നും വ്യത്യസ്തമല്ല ഇന്നത്തെ മോസ്കോ. രാജ്യതലസ്ഥാനമാവുമ്പോൾ തന്നെ റഷ്യയുടെ സാമ്പത്തിക സാംസ്കാരിക ഹൃദയം കൂടിയാണ് മോസ്കോ. 1,15,00,000 ആളുകൾ വസിക്കുന്ന മഹാനഗരമാണിത്. 2012 വരെയും 1,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള നഗരമായിരുന്നു മോസ്കോ. 2012 ജൂലൈ 1 തെക്കുപടിഞ്ഞാറൻ ഭാഗത്തെ 1,511 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കൂടി മോസ്കോ നഗരത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. അങ്ങനെ 2,500+ ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന അതിമഹാനഗരമായിരിക്കുന്നു ഇത്. ഒരു ചെറിയ ചതുരം പിന്നിട്ട് കാർ ഇടവഴിയെന്നു തോന്നുന്ന ഒരു പാതയിലൂടെ നീങ്ങി. സാർ ചക്രവർത്തിമാരും വിപ്ലവത്തിലൂടെ ഭരണം പിടിച്ച ബോൾഷെവിക്കുകളും ഈ നഗരം കേന്ദ്രമാക്കി ഒരു മേഖലയെ ആകെ ഭരിച്ചു. സമ്പന്ന നഗരമാണ് മോസ്കോ. ന്യൂയോർക്കിലുള്ളതിലുമേറെ കോടീശ്വരന്മാരുള്ള നഗരം. ഇരുഭാഗത്തും കാറുകൾ നിരന്നു കിടക്കുന്നു. റെഡ് സ്ക്വയറിന് സമീപത്തുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ മുറി ബുക്ക് ചെയ്തിരിക്കുന്നത്. റെഡ് സ്ക്വയറിന് സമീപത്ത് തന്നെ ഹോട്ടൽ മുറി എടുക്കാനുള്ള പ്രധാന കാരണം കാഴ്ചകളിലേക്ക് നടന്നു പോകാമെന്ന സൗകര്യമാണ്. കാർ ഹോട്ടലിന് മുന്നിലെത്തി. ഇതാണ് ഹോട്ടൽ അർബാത് ഹൗസ്. കാറിൽ നിന്നിറങ്ങിയ ഉടനെ ലാലു ഹോട്ടലിന്റെ ഒരു ഫോട്ടോ എടുത്തുവച്ചു. വഴിതെറ്റിപ്പോയാൽ കണ്ടുപിടിക്കാനുള്ള മുൻകരുതൽ. റിസപ്ഷനിലേക്കെത്തുമ്പോൾ 2 യുവതികളാണ് അവിടെ ആകെ ഉള്ളത്. 2 റഷ്യൻ സുന്ദരിമാർ. അവർ ഹൃദയപൂർവ്വം തന്നെ ഞങ്ങളെ സ്വീകരിച്ചു. 2-ാം നിലയിലാണ് മുറി. ഞാനും ലാലുവും ഇടനാഴിയിലൂടെ മുറിയിലേക്ക് നടന്നു. വലുതല്ല എങ്കിലും വൃത്തിയും സൗകര്യങ്ങളുമുള്ള ഒരു മുറി. നല്ല ക്ഷീണമുണ്ട്. എയർപോർട്ടിൽ ഒരുപോലെ കണ്ണടയ്ക്കാതെയുള്ള കാത്തിരിപ്പ്, ദീർഘമായ യാത്ര എന്നിവയുടെ ക്ഷീണം. പക്ഷേ അല്പം വിശ്രമിക്കാനോ കിടന്നുറങ്ങാനോ നേരമില്ല. ഒന്ന് ഫ്രഷായി പുറത്തിറങ്ങണം. കുളി കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിന് മുന്നിലേക്ക് ഇറങ്ങി. നേരം ഉച്ചയായിരിക്കുന്നു. റെഡ് സ്ക്വയറിനടുത്തുള്ള ഏതെങ്കിലും റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കാഴ്ചകളിലേക്ക് നടക്കാം എന്നാണ് തീരുമാനം.
റെഡ് സ്ക്വയർ ലക്ഷ്യമാക്കി നടപ്പു തുടങ്ങി. എന്റെ കയ്യിൽ നഗര മാപ്പുണ്ട്. ലാലുവാകട്ടെ വഴിയെല്ലാം നിശ്ചയമുള്ളവനെപ്പോലെ എന്റെ മുൻപേ നടന്നു. എവിടം വരെ പോകുമെന്ന് കാണാം എന്ന് കരുതി ഞാനും പിന്നാലെ നടന്നു. നോവി അർബാത് എന്ന അവന്യൂ ആണിത്. ന്യൂ അർബാത് എന്ന് ഇംഗ്ലീഷ് ഭാഷാന്തരം. അർബാത് സ്ക്വയറിൽ നിന്നും മോസ്കോ നദിയിലെ നോവോ അർബാത്സ്കി പാലം വരെയെത്തുന്ന ബൃഹത്തായ ഒരു അവന്യൂ ആണിത്. ഈ തെരുവിലൂടെ നേരെ വടക്കോട്ട് നടന്നാൽ റെഡ് സ്ക്വയറിലേക്ക് എത്താമെന്ന് ഞാൻ മാപ്പ് നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. ക്രെംലിൻ കൊട്ടാരത്തിന്റെ മതിൽക്കെട്ടിലെ ഒരു ഗോപുരം അതാ അങ്ങകലെ കാണുന്നു. അതുതന്നെയാണ് ലക്ഷ്യസ്ഥാനം. ഞങ്ങൾ അവിടം ലക്ഷ്യമാക്കി നടപ്പു തുടങ്ങി. ഇന്ന് ഒരു ശനിയാഴ്ചയാണ്. നല്ല വെയിലുള്ള ഉച്ചനേരം. സുഖകരമായ കാലാവസ്ഥ. തെരുവിൽ ധാരാളം ആളുകളുണ്ട്. വൃത്തിയുള്ള പരിസരങ്ങൾ. പാതയുടെ ഇരുഭാഗത്തും ക്ലാസിക് ചാരുതയുള്ള മന്ദിരങ്ങൾ. മോസ്കോയിലെ പല കെട്ടിടങ്ങളും അതിമനോഹരമായ വാസ്തുവിദ്യാ പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങൾ കൂടിയാണ്. ഗംഭീരമാണ് അതിന്റെ നിർമ്മാണ ചാരുത. നടത്തത്തിനിടെ പലയിടത്തു വച്ചും ക്രെംലിൻ കൊട്ടാരക്കെട്ടിന്റെ ഭാഗമായുള്ള ദേവാലയങ്ങളുടെ സ്വർണവർണ താഴികക്കുടങ്ങൾ കാണാം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം. പക്ഷേ അവിടേക്കെത്താൻ ഇനിയും ഒരു കിലോമീറ്ററോളം നടക്കണം. അതിനാൽ അല്പം ഭക്ഷണം കഴിച്ചിട്ടാവാം ഇനി നടത്തമെന്ന് തീരുമാനിച്ച് വഴിയരികിൽ കണ്ട നല്ലൊരു റെസ്റ്റോറന്റിൽ കയറി. നല്ല ചൂട് സൂപ്പും പിന്നെ അല്പം റഷ്യൻ വിഭവങ്ങളും ഞങ്ങൾ അവിടെ നിന്നും ആഹരിച്ചു. റഷ്യൻ വിഭവങ്ങളുടെ രുചിയൊന്നു വേറെ. പ്രധാനമായും ബാർബിക്യൂ വിഭവങ്ങൾ. ഭക്ഷണശേഷം വീണ്ടും തെരുവിലേക്കിറങ്ങി. കുറച്ചു ദൂരം കൂടി നടക്കണം റെഡ് സ്ക്വയറിലേക്ക്. അതിനിടെ ഇവിടെ മറ്റൊരു കാഴ്ചയുണ്ട്. പടികൾ കെട്ടിയൊരുക്കിയ മുറ്റത്ത് ഒരു പ്രതിമ. റഷ്യൻ സാഹിത്യത്തെ വിശ്വതലത്തിലേക്ക് ഉയർത്തിയ ഫിയദോർ ദസ്തേവ്സ്കിയുടെ വെങ്കല പ്രതിമ. റുക്കാവിഷ്നിക്കോവ് എന്ന ശില്പിയുടെ കരവിരുതിൽ 1997 ഇവിടെ സ്ഥാപിതമായതാണ് ദസ്തേവ്സ്കി പ്രതിമ. പ്രതിമയുടെ പിന്നിൽ വലിയൊരു മന്ദിരത്തിന്റെ പൂമുഖമാണ്. റഷ്യൻ സ്റ്റേറ്റ് ലൈബ്രറിയാണത്. വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്ത് 4-ാം സ്ഥാനമുള്ള ലൈബ്രറി. ലൈബ്രറി മുറ്റത്തിന്റെ ഒരരികിൽ ഒരു അമ്മൂമ്മ പ്രാവുകൾക്ക് ധാന്യമണികൾ നൽകുന്ന തിരക്കിലാണ്. സഞ്ചിയിൽ നിന്നും ധാന്യപ്പാക്കറ്റെടുത്ത് വട്ടമിട്ട് നിൽക്കുന്ന പ്രാവുകൾക്ക് ധാന്യമണികൾ എറിഞ്ഞുകൊടുക്കുന്നു. ഇതവർ പതിവായി അനുഷ്ഠിക്കുന്ന കർമ്മമാണെന്ന് തോന്നി. മൃഷ്ടാന്നം ഭുജിക്കാൻ നൂറുകണക്കിന് പ്രാവുകൾ അമ്മൂമ്മയുടെ ചുറ്റും കൂടിയിരിക്കുന്നു. വലിയൊരു സഞ്ചി നിറയെ ധാന്യം കൊണ്ടുവന്നിട്ടുണ്ട്. അന്നദാനം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ അമ്മൂമ്മ കുരിശു വരയ്ക്കുന്നുമുണ്ട്. പക്ഷികൾക്ക് തീറ്റി നൽകുക എന്നത് ഇവർക്കൊരു നേർച്ചയാണെന്ന് എനിക്ക് തോന്നി. രണ്ട് സഞ്ചി നിറയെ ധാന്യവുമായി വരിക. പ്രാവുകൾക്ക് അത് വിതരണം ചെയ്യുക. പിന്നെ കുരിശു വരച്ചു മടങ്ങുക. ഇതൊരു വിചിത്ര കഥാപാത്രം തന്നെ. ലാലു അമ്മൂമ്മയുടെ ഏതാനും ഫോട്ടോകളെടുത്തു. പിന്നെ പ്രാവുകളുടെ സ്നേഹം സ്വീകരിച്ച് അവയ്ക്കിടയിലൂടെ മടങ്ങി. ഇവിടെ നിന്ന് ഇനി റെഡ് സ്ക്വയറിലേക്ക് എത്തണമെങ്കിൽ ഒരു തെരുവ് മുറിച്ചുകടക്കണം. ഇക്കാണുന്ന തെരുവിനും കെട്ടിടങ്ങൾക്കുമപ്പുറമാണ് ക്രെംലിൻ കൊട്ടാരക്കെട്ടുകൾ. ദസ്തേവ്സ്കിയുടെ പ്രതിമയ്ക്ക് ചുവട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാം മുന്നിലെ വിശാല തെരുവും ക്രെംലിന് ചുറ്റുമുള്ള ചുവപ്പു മതിലും കൊട്ടാരത്തിലേക്കുള്ള പടിപ്പുരമാളികയുമൊക്കെ. സഞ്ചാരം ഇപ്പോൾ പെൻഡ്രൈവിലും. സഞ്ചാരം ടിവിഡികൾ 9-ാം വോളിയം പുറത്തിറങ്ങിയിരിക്കുന്നു. നോർവേ, മാൾട്ട, നേപ്പാൾ, US എന്നീ രാജ്യങ്ങളിലെ കാഴ്ചകൾ. നോർവേയിലെ ഓസ്ലോ സിറ്റി, നോർവേജിയൻ മ്യൂസിയം, ഓപ്ര ഹൗസ്, അതിസുന്ദരമായ ഭൂപ്രദേശങ്ങളിലൂടെയുള്ള ട്രെയിൻ യാത്ര, ബെർഗൻ എന്ന സവിശേഷ നഗരം, ഫ്യോർഡുകളിലൂടെയുള്ള ദീർഘയാത്രകൾ, മെഡിറ്ററേനിയൻ ദ്വീപുരാഷ്ട്രമായ മാൾട്ടയിലെ വലറ്റ നഗരം, ചരിത്രമുറങ്ങുന്ന പുരാനഗരഭാഗങ്ങൾ, മാർസലോക്ക് വില്ലേജ്, ബ്ലൂ ഗ്രോട്ടോ, ഫോർട്ട് സിറ്റി, ഗോൾഡൻ ബേ ബീച്ച്, വിക്ടോറിയ കത്തീഡ്രൽ തുടങ്ങി അനേകം സ്ഥലങ്ങൾ, നേപ്പാളിലെ കാഠ്മണ്ഡു,
പശുപതിനാഥ ക്ഷേത്രം, ബോധനാഥ സ്തൂപം, സ്വയംഭൂനാഥ ക്ഷേത്രം, ദർബാർ സ്ക്വയർ, ഭക്തപൂർ ഹെറിറ്റേജ് സിറ്റി, പത്താൻപുര നഗരം, പൊക്ര, ഫേവാ തടാകം എന്നിങ്ങനെ അത്യാകർഷകമായ നിരവധി കാഴ്ചകൾ. അമേരിക്കയിലെ ലോസ് ആഞ്ചലസ്, ഹോളിവുഡ്, വാക്സ് മ്യൂസിയം, യൂണിവേഴ്സൽ സ്റ്റുഡിയോസ്, ഗ്രിഫിത്ത് ഒബ്സർവേറ്ററി, സാന്താ മോണിക്ക പിയർ, ലഗൂണ ബീച്ച്, ബാറ്റിൽഷിപ്പ് മ്യൂസിയം, സാന്റിയാഗോ പട്ടണം, അരിസോണയിലെ റെഡ് റോക്ക് പാർക്ക്, റൂട്ട് 66 എന്ന സവിശേഷ പാത, ലാസ് വേഗാസ്, ഗ്രാൻഡ് കനിയൻ, ഹൂവർ ഡാം, കാസിനോകൾ, ഡെത്ത് വാലി തുടങ്ങി അപൂർവമായ ഒട്ടേറെ കാഴ്ചകൾ. നാലു രാജ്യങ്ങൾ, നിരവധിയായ കാഴ്ചകൾ, അനേകമായ അറിവുകൾ. സഞ്ചാരം ടിവിഡികൾ വോളിയം നമ്പർ 9. വില 3,500 രൂപ മാത്രം. ഇപ്പോൾ പെൻഡ്രൈവിലും ലഭിക്കുന്നു. ഈ ദൃശ്യശേഖരം സ്വന്തമാക്കാൻ ഇനി പറയുന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് SMS ചെയ്യൂ. ഫോൺ 999-5444-222. ഈ സബ്വേയിലൂടെ ഇറങ്ങി നടന്നാൽ രണ്ട് തെരുവുകൾ കടന്ന് റെഡ് സ്ക്വയറിലെത്താം. സബ്വേയിലൂടെ ഇറങ്ങി നടക്കുമ്പോഴാണ് ഇവിടെ ഒരാളെ കാണുന്നത്. ഒരു കലാകാരൻ. മനോഹരമായ വയലിൻ വാദനം കൊണ്ട് ഇദ്ദേഹം സബ്വേയുടെ അകത്തളങ്ങളെയാകെ സംഗീത സാന്ദ്രമാക്കുകയാണ്. അത് ആസ്വദിച്ചുകൊണ്ട് കുറച്ചു നേരം ഞങ്ങൾ നിന്നു. ഇടുങ്ങിയ സബ്വേക്കുള്ളിലെ പ്രതിധ്വനി കൂടിയാകുമ്പോൾ വലിയൊരു കൺസേർട്ട് ഹാളിൽ അരങ്ങേറുന്ന സംഗീത വിസ്മയത്തിന്റെ അനുഭവമാണ് കാഴ്ചക്കാർക്ക് ലഭിക്കുന്നത്. സബ്വേക്കുള്ളിൽ ധാരാളം കടകളുണ്ട്. മാടക്കടകൾ പോലുള്ള ചെറു വിൽപ്പനശാലകൾ. പലതിനും ഒരു അലമാരിയുടെ വലിപ്പമേ ഉള്ളൂ. സുവനീറുകളും കൗതുക വസ്തുക്കളുമൊക്കെ വിൽക്കുന്ന കടകളാണ് എല്ലാം. മോസ്കോയിലെത്തുന്ന വിദേശികളായ ടൂറിസ്റ്റുകളെയാണ് ഈ കടകൾ ലക്ഷ്യം വയ്ക്കുന്നത്. കരകൗശല വസ്തുക്കളും ആഭരണങ്ങളും മുതൽ ചിത്രങ്ങളും സോവിയറ്റ് നേതാക്കളുടെ ചെറു ശില്പങ്ങളും വരെ കടകളിലുണ്ട്. തുവാലയും കീച്ചെയിനും പാത്രങ്ങളും താഴുകളും തൊപ്പിയും റഷ്യൻ സ്കാർഫുമൊക്കെ ഇവിടങ്ങളിൽ ലഭിക്കും. ലാലു കടകൾക്കിടയിൽ കറങ്ങി നടക്കവേ ഞാൻ വീണ്ടും വയലിനിസ്റ്റിന്റെ അരികിലേക്ക് ചെന്നു. ഇപ്പോൾ എനിക്ക് വേണ്ടി ഒരു ഗീതം വായിക്കുകയാണ് ഇദ്ദേഹം. തന്ത്രികൾക്ക് മേൽ ബോയിയുടെയും വിരലുകളുടെയും ദ്രുതചലനം. ഗംഭീരമായ ഒരു പ്രകടനം. തെല്ലൊരത്ഭുതത്തോടെ ഞാനത് കണ്ടുതിന്നു. പലതരം ആളുകൾ സബ്വേയിലൂടെ കടന്നു പോകുന്നുണ്ട്. ചിലർ ഈ പ്രകടനം കണ്ടു നിൽക്കുന്നു, മറ്റു ചിലർ ഗവനിക്കാതെ കടന്നുപോകുന്നു. വേറെ ചിലരാകട്ടെ കലാകാരൻ മുന്നിൽ വച്ചിരിക്കുന്ന പാത്രത്തിൽ നാണയത്തുട്ടുകളിട്ട് നടന്നു നീങ്ങുന്നു. ഇന്നാട്ടുകാർക്ക് ഇദ്ദേഹം ചിരപരിചിതനായിരിക്കാം. അതുകൊണ്ടാവാം അധികം ആളുകൾ സംഗീതം കേട്ടു നിൽക്കാതെ നടന്നു പോകുന്നത്. എനിക്ക് വേണ്ടി പ്രത്യേകമായി നടത്തിയ ദീർഘമായ ആ അവതരണം അവസാനിച്ചു. ലാലുവും ഞാനും കൈയടിച്ച് അഭിവാദ്യം ചെയ്തതിനെ കലാകാരൻ ദീർഘനിശ്വാസത്തോടെ സ്വീകരിച്ചു.
സബ്വേയിലൂടെ വീണ്ടും നടന്ന് ഞങ്ങളെത്തിയത് ഈ ഉദ്യാനത്തിലാണ്. അലക്സാണ്ടർ ഗാർഡൻ എന്ന പേരിൽ വിഖ്യാതമായ ഉദ്യാനം. ക്രെംലിൻ മതിൽക്കെട്ടിന് പുറത്താണിത്. സുന്ദരമായ പുൽമേടും തരുനിരകളുമൊക്കെയുള്ള വിശാലമായ ഗാർഡൻ. ഇതിനുള്ളിൽ സുവനീർ ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും മുതൽ ടോയ്ലറ്റുകൾ വരെയുണ്ട്. ഉദ്യാന മനോഹാരിതയ്ക്കിടയിലൂടെ ഞങ്ങൾ നടന്നു. പുഷ്പരാജിക്ക് പിന്നിൽ കാണുന്നത് പ്രശസ്തമായ ഒരു കെട്ടിടമാണ്, മോസ്കോ മനേഷ്. ഗംഭീരമായ കലാവിരുദോടെ ഒരുക്കിയ പുഷ്പരാജി, അതിനു പിന്നിൽ ക്ലാസിക് രൂപഭാവങ്ങളുള്ള മനേഷ്. മനേഷ് എന്നാൽ ഇൻഡോർ റൈഡിംഗ് അക്കാഡമി എന്നാണ് അർത്ഥം. റഷ്യയിൽ നിന്നുള്ള ഫ്രഞ്ച് സൈന്യത്തിന്റെ പിന്മാറ്റത്തിന്റെ 5-ാം വാർഷിക സ്മാരകമാണ് ആ കെട്ടിടം. 1817 അത് പണിതത്. 2000 അശ്വഭടന്മാർക്ക് ഒരേ സമയം പരിശീലനം നേടാനുള്ള സൗകര്യമുള്ളതാണ് കെട്ടിടം. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞാനും ലാലുവും അല്പനേരം ഉദ്യാനത്തിലൂടെ ചുറ്റി നടന്നു. ഇളവെയിലും ചെറുതണുപ്പും അന്തരീക്ഷത്തിൽ പടരുന്ന റോബസ്റ്റാ കാപ്പിയുടെ ഉന്മേഷദായക ഗന്ധവുമൊക്കെ ഉദ്യാനത്തിനാകെ ഒരു കാൽപ്പനിക ഭാവം പകരുന്നു. മോസ്കോയിലെ ആദ്യ പൊതു ഉദ്യാനമാണ് അലക്സാണ്ടർ ഗാർഡൻ. നെപ്പോളിയണിക് യുദ്ധങ്ങൾക്ക് ശേഷം ഫ്രഞ്ച് സൈന്യം തകർത്ത നഗരഭാഗങ്ങൾ പുനർനിർമ്മിക്കുന്ന വേളയിലാണ് ഈ ഉദ്യാനം രൂപപ്പെടുന്നത്. മാപ്പ് നോക്കി സ്ഥലങ്ങൾ മനസ്സിലാക്കിയും കാഴ്ചകൾ ക്യാമറയിൽ പകർത്തിയും ഞങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ആർമറി എന്നറിയപ്പെടുന്ന കെട്ടിടമാണ് വലതുവശത്ത്. ഒരു ചുവന്ന മതിൽ അതിനെ ചുറ്റിക്കടന്നു പോകുന്നു. ആ മതിൽക്കെട്ടിനുള്ളിലാണ് ക്രെംലിൻ കൊട്ടാരം.